Good afternoon, everyone. Welcome to the second event of the day, national webinar on innovation and entrepreneurship, organized by Research Committee and ED Club of Government College, Trikonapur. At the outset, I should mention our patron, Dr. Samira Rajan, principal of the institution, for her support in organizing the event, even at a short notice. I should mention my fellow committee members, joint convener Nina Marina, convener of ED Club, and the members of ED Club, and other faculty members of the institution for their support in the endeavor. I should also mention the participants who have turned up. Majority are students and my regular participants who always support all the events organized by me. I should mention them. Welcome to all of you. And now specifically, I should welcome the resource person for the day, Dr. Jency Teresa, Assistant Professor of Commerce, St. Teresa's College, Autonomous, Ernakulam. She is in charge of Institution's Innovation Cell as well as NISP initiative of the institution. And exposure in teaching at different institutions for almost 2 decades. At different institutions at different levels. Teaching at school level, teaching at college level, teaching at postgraduate level. And now at one of the prestigious institutions in the state, even at the country. And her exposure as an administrator, coordinator, counselor, etc. make her the right person to talk about student level innovation and entrepreneurship, which can further foster into better opportunities. National Knowledge Commission, which was envisaged in 2017-18 and shut down for no reason, had a report on entrepreneurship development. One of their report was on entrepreneurship development, in which they stressed upon the importance of innovation in graduate level, preferably undergraduate level. The future of the country and the economy largely depends on innovative ventures, entrepreneurial talents, and the human resource at large. We need job givers than job seekers. That is the mantra that been told about for years. But only in the recent history, we could see a large number of people turning out into meaningful startups, meaningful endeavors, understanding that entrepreneurship is not about doing something big. It is something doing something good in a small but meaningful way, which can fetch meaningful results. So with this introduction, let me invite a resource person for the day, Dr. Jency Teresa, to take over the session. Thank you so much, Vineet sir, for your great words. And I should mention a special thanks to Ms. Nina Marina also. Thank you so much for inviting me for taking this presentation. So with your permission, I am switching off my video for a better connectivity, and I'm presenting my screen. Sure. Hello, hope I am audible and my presentation is visible. Hello? Yes, ma'am. Okay, I can carry on, no? Okay, sure. So topic for today is building entrepreneurship skills way ahead. And my first question to you is, who's an entrepreneur? You need not answer me, but you can think
about your answer or what comes to your mind when you hear the term entrepreneur. It's a very common term, and hopefully most of you may be from say commerce or art stream, or even otherwise also, even for students from other streams also, this word is not at all new. So let me start by explaining the term entrepreneur. It may be familiar to you, but still. So an entrepreneur is an individual that looks for business opportunities and creates ways to make those businesses become profitable. So for an entrepreneur, he's always looking after business opportunities. So always he's looking after business opportunities, and he ensures that it is becoming profitable, because he has to find an income from that. Okay. So, and as we all know, he'll be running around for making this or his or her venture successful. Okay, so in order to make a business profitable, or if a business is to be viable or feasible, that should be, that means it should satisfy lot of conditions only then, or the first and foremost mantra we know that it should be taken up by the customers or by the society at large. Only then it will become a successful venture. Okay. And now these two terms are often confusing. That is, often we hear about entrepreneurship and startup also. Startup is a very common word now. So what is a startup? So I'm going to explain who's a startup founder. So the people who are behind the startups are known as a startup founder or founders. Okay. So they kickstart a startup company. They take the initiative for a startup company, and they hope that their business will someday become successful. Why that? Why that particular statement? Because always when people come up with novel ideas, we often may laugh at them. We ourselves might have laughed at them. But the thing is, over a period of time, they get involved. Those ideas get involved and they get imbibed into our minds. And that the people who laughed at that may take up such ventures. Okay, we may be the ultimate customers of that. So in the beginning, that might be a fancy business. That is something innovative will be there, which is very difficult for us to digest. Okay, so can I ask a question? Is it in which language should I continue? I think I can use a bit some of Malayalam also. In between, I can use that also. Is there anybody in the audience participants who cannot understand Malayalam, sir? Hello. Ma'am, I think Elam basically students are new. If somebody has a problem, they might ask you to continue in English. But you can use, I think, in between. Yeah. Okay. Thank you. So that is a startup founder. Startup founder ne eppozhum endadike or innovative idea irikkum. So in the case of Uber, Ola, a lot of things, then Zomato and all, when they came, when all these businesses were introduced, we know that that was completely novel to us. It was really new to us. But later on only those businesses became more successful. So അത് നമ്മുടെ മനസ്സിലോട്ട് ഏറ്റാനായിട്ട് നമുക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും ഇനിഷ്യലി. ഓക്കെ, സോ വാട്ട് ഈസ് ദ ബേസിക് ഡിഫറൻസ് ബിറ്റ്വീൻ ആൻ ഓണ്ടർപ്രണർ ആൻഡ് എ സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ? ലൈക്ക് വി സീ ലോട്ട് ഓഫ് ഓണ്ടർപ്രണേഴ്സ് അറൌണ്ട് അസ് അല്ലേ. നമ്മളിപ്പോ പറഞ്ഞു എല്ലാ വീടുകളിലും, മിക്ക വീടുകളിലും കോവിഡ് കാലത്ത് നമ്മൾ കേക്സ് ഒക്കെ ബേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരെങ്കിലും യു മേ ബി സീയിങ് ഓർ പെർസ്യൂയിങ് ദാറ്റ് ആസ് എ ബിസിനസ്. പക്ഷെ ദാറ്റ് യു കെ നോട്ട് കോൾ ഇറ്റ് ആസ് എ സ്റ്റാർട്ടപ്പ്. കാരണം എന്താണ്, അതൊരു ഓണ്ടർപ്രണർഷിപ്പ് മാത്രമാണ്. അതിൽ നിന്ന് യു ആർ ഏർണിംഗ് സം പ്രോഫിറ്റ്സ്, യു മേ ബി ഏർണിംഗ് സം റവന്യൂ ഓർ പ്രോഫിറ്റ്സ്, വാട്ട് എവർ യു ആർ ഗെറ്റിംഗ് ദാറ്റ്, ബട്ട് ഇറ്റ്സ് നോട്ട് എ സ്റ്റാർട്ടപ്പ്. സ്റ്റാർട്ടപ്പിന് കംപ്ലീറ്റ്ലി നോവൽ ഐഡിയ ആയിരിക്കണം. ആൻഡ് ഐ ടെൽ യു ദർ ഒബ്ജക്റ്റീവ് ഇസ് ദർ ഇന്റൻഷൻ ഇസ് സം വാട്ട് ഡിഫറെന്റ് ഫ്രം ദ ഓർഡിനറി ഓണ്ടർപ്രണേഴ്സ് ദാറ്റ് വി സീ അറൌണ്ട്. ഓക്കെ, so even though they may sound to be like even startups may
look like entrepreneurship, it is not that. Their ultimate goal is different. Okay, so that is even though that is ipo nammle cheriya sadharana illa startups okke cheriya thodil start cheynadana alle mikkavaram nammude engineering colleges um allengil namak ariyaya iits iims ibide okke aanu koodalum startups okke koodalum promote cheyapadunnathu karena maybe because they are national institutes and premier institutes and that particular culture is being fostered in those institutions adond enne avar students level chennu avar thodangumbo adu cherudayirikkum but what is their hidden intention like some of them may continue with the business pakshe nammal mikkavaram kaanunnathu startups will be taken by angel investors and they'll be funded by outsiders അതാണ് നമ്മൾ പല സ്റ്റാർട്ടപ്പ്സിലും കാണുന്നത് ലൈക്ക് ബൈജൂസിന്റെ കേസിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വി നോ ദ ഫൗണ്ടർ ആൻഡ് ഓൾ ആൻഡ് ലേറ്റർ ഓൺ വി സീ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ്സ് കമ്മിങ് ഇൻ അല്ലെ അപ്പൊ ഇപ്പൊ ബൈജൂസ് ഒരു യൂണിക്കോൺ ആണ് അപ്പൊ അതുപോലത്തെ സൈസിൽ അത് വളരും സോ ഇനീഷ്യലി നമ്മൾ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നല്ല അവർ നോക്കുന്നത് വെദർ ഇറ്റ്സ് എ ഇന്നോവേറ്റീവ് ഐഡിയ വെദർ എ ന്യൂ ഐഡിയ ഇസ് ദെയർ ഇൻ ദാറ്റ് ദെൻ ഓൺലി ദീസ് Even investors from abroad will come and invest. After last day, I was talking to the chief operating officer of PaySpoon Technologies. Like, so he was telling me like, it is not at all difficult to start a business now, and you can have lot of investors also because he is into angel funding, broking, and all. So he knows the pulse of the capital market. So he says that. It's not very difficult to get funds for all these startups. So what I was going to tell you was the difference between between entrepreneurship and startups. Like entrepreneurship nu parayumba nammal regularly kaanunnathana paksha startups anengile avade oru novel idea undu pinna avare intention is different. Okay, so the intention is different. Hope you understood the difference between these two. So they create a product or a service to change the world. വേൾഡ് ചേഞ്ചിങ് ഐഡിയാസ് ആയിരിക്കും അല്ലെങ്കിൽ നമ്മൾ പറയും ഡിസ്റപ്ഷൻ ദാറ്റ് ഇസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ രീതി അതാണല്ലോ ഡിസ്റപ്ഷൻ അപ്പൊ ഡിസ്റപ്റ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ആയിരിക്കും എപ്പോഴും സ്റ്റാർട്ടപ്സ് കൊണ്ടുവരുന്നത് ഓക്കെ സോ ദാറ്റ് ഇസ് അനദർ ഇന്നോവേറ്റീവ് ഫീച്ചർ അനദർ ഡിസ്റ്റിംഗ്വിഷിംഗ് ഫീച്ചർ ഓഫ് സ്റ്റാർട്ടപ്സ് നൗ എഗെയിൻ ഗോയിങ് ബാക്ക് ടു ഓണ്ടർപ്രണർഷിപ്പ് അപ്പൊ നമുക്കൊക്കെ എല്ലാവർക്കും തന്നെ സ്റ്റാർട്ടപ്സിലോട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ചെറിയ രീതിയിലുള്ള ഓണ്ടർപ്രണർഷിപ്പ് വഴി ദാറ്റ് മേ ലീഡ് യു ടു സ്റ്റാർട്ടപ്സ് വി ഡോണ്ട് നോ വാട്ട് ഇസ് വെയിറ്റിംഗ് ഫോർ യു ഓക്കെ സോ ദ ഡെഫിനിഷൻ ദാറ്റ് ഇസ് ജോസഫ് ഷുംപീറ്റേഴ്സ് ഡെഫിനിഷൻ മോഡേൺ ഡെഫിനിഷൻ ഓഫ് ഓണ്ടർപ്രണർ ഹീസ് സ്ട്രെസ്സിംഗ് ഇമ്പോർട്ടൻസ് ഓൺ ഇന്നോവേഷൻ ഓക്കെ ദാറ്റ് ഇന്നോവേഷൻ ഇസ് ഗിവൺ മോർ ഇമ്പോർട്ടൻസ് ആൻഡ് വാട്ട് ഇസ് മെന്റ് ബൈ ദിസ് ഇന്നോവേഷൻ ഇറ്റ് ക്യാൻ ബി ന്യൂ ഗുഡ് ഓർ സർവീസസ് പുതുമയുള്ള ഗുഡ്സ് ഓർ സർവീസസ് ആവാം ന്യൂ മെത്തേഡ് ഓഫ് പ്രൊഡക്ഷൻ ആവാം new market avam new source of supply avam reengineering avam all organization of business may be or it may be managed differently the management process may be different idella edanengilum it is innovation and can be called as entrepreneurship the common term entrepreneurship okay now what are the key entrepreneurial characteristics so let us check ourselves whether we are having all these qualities or at least some of these qualities okay nammal eppozhum nammal we may be always when we look up we see lot of successful people and we really admire them but the thing is they are just ordinary people like us but they have done some hard work it's the only difference okay nammal sadharana parayarund സാധാരണ കുട്ടികളൊക്കെ എന്തെങ്കിലും പ്രൈസ് ഒക്കെ മേടിച്ചിട്ട് വരുമ്പോ നമ്മൾ പറയും നല്ല മിടുക്കനായ കൊച്ചെന്ന് പറയും അല്ലെങ്കിൽ മിടുക്കിയായ കുട്ടി എന്ന് പറയും എപ്പോഴും മിടുക്കൻ എന്ന് പറയും പക്ഷെ അങ്ങനെ പറയരുത് എന്നാ പറയുന്നത് യൂഷ്വലി സോ ദേർ വി ആർ അപ്രീഷിയേറ്റിംഗ് ദ ടാലന്റ് ഓഫൺ റിസർച്ച് ഹാസ് ഷോൺ ദാറ്റ് ഇറ്റ്സ് നോട്ട് ദ ടാലന്റ് ബട്ട് ദ എഫേർട്ട് ദാറ്റ് ഹാസ് പെയ്ഡ് ഓഫ് ഇപ്പൊ എത്ര നമ്മൾ മോശം അല്ലെങ്കിൽ സ്കിൽഡ് അല്ലെന്ന് പറഞ്ഞാലും ഓവർ എ പീരീഡ് ഓഫ് ടൈം യു ക്യാൻ കൾട്ടിവേറ്റ് ഓൾ ദീസ് സ്കിൽസ് okay that is what research says not what I say it is what researchers say okay so let us check ourselves what are the key entrepreneurial characteristics one is motivation so that should be there so for all of us for each and every one of us aadyam vendathu endana motivation aanu of course namukku say if you take a week we know that there will be some days in a week where we are very lazy chela divasam onnu nammal onnum cheyilla That's quite normal, you know. But other part, majority of the time, what you are,
that speaks about you. Okay, so whether you are motivated, that is the most important thing required for the success of any individual. So motivation, man, highly motivated, energetic, and capacity for hard work. You should be 100% dedicated. Okay, and second is creative tendency, creativity. That is always people have novel ideas. Eppozhum pudhiya aashayangal parnittulla aalkare ellavarum കളിയാക്കിയിട്ടുള്ളൂ. അവരെപ്പോഴും മോക്കറിയുടെ ആളുകളുടെ മോക്കറിയുടെ ഭാഗമാകാനേ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ പിന്നീട് ഇവര് സക്സസ്ഫുൾ ആവും, കളിയാക്കിയവര് മോശമാവുന്നതും നമുക്ക് കാണാൻ പറ്റും. സോ ദാറ്റ് ക്രിയേറ്റിവിറ്റി ഈസ് അനദർ തിങ് ദാറ്റ് യു ഷുഡ് പൊസസ്. ന്യൂ ഐഡിയസ് കാണാനും അത് മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യാനും യു ട്രൈ ടു ഡു. ആൻഡ് നെക്സ്റ്റ് ഇസ് കാൽക്കുലേറ്റഡ് റിസ്ക് ടേക്കിംഗ്. അപ്പം നമുക്ക് പേഴ്സണാലിറ്റി വൈസ് ഇഫ് യു സീ, some people are risk takers. So we often say capital market, investing in a stock market is very risky. But especially if you can, if lot of courses are there and if you can study the stock market and if you are well versed in those terminology, all these pulses of financial market and all, you can easily go and invest. I'll say that I have made only small investments, but it gave me good profits. But there, that mentality, what should be your mentality? You should be ready to take risk. Risk edukkan pattatha aalgar endilotto pov, mutual fundilotto angane velladokke povallo, alle fixed deposit o gold o. So that is it. So you should be able to take risk, only then you can make a change in the world. So you should be ready to take risk. That is another quality. Next is the locus of control, that is you yourself. You usually in motivational books always you can say take 100% responsibility or take 100% ownership. Don't blame others for what you are not. Like ipo nammal parayum enikku nalla english nalla language illa, english il command illa, endondha enna njan sadharana school il serthu, usually nammal kelkuna karya. But it's not that. Over a period of time anybody can improve. Okay, so take 100% responsibility. Nammala school lengilum vittallo anganeyana nammal chindikkendathu. Don't blame others. Okay, take 100% responsibility, and the control of the locus of control should be just you. If you are having all these qualities, then you can go for entrepreneurship. Now this may seem a bit complicated diagram, but this is diagram I got from as part of training of NISP coordinators. Okay, so I think this I'll explain what is happening here. That is, in an institution, in a higher education institution, there should be a policy in place. That is, what is going to be your entrepreneurship and innovation policy? Okay, what is your policy? What is your college policy is a guideline. All of us know that policy is a guideline. What is your institution's opinion about starting entrepreneurship or innovation activities? Whether you are going to give incentives to the teachers, students, how you are going to incentivize those people, pinne what all things you will take up, angane complete oro pillars ilum cover edondu you should have a policy in place. And of course, all these IDCs, IICs, IIC is Institutes Innovation Council, that has been set up by MHRD. Nowadays, most of the institutions are joining IIC. If you don't have, I humbly request you to please start that council in your college. It's really good. You have lot of calendar activities in different quarters. Four quarters we have, and lot of calendar activities will be specified. അതനുസരിച്ച് നമ്മൾ കോളേജിൽ ഓരോ കാര്യങ്ങളും നടത്തി വരുമ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റും. This is our third year of IIC. You will see that tremendous changes are happening in the minds of the children when they listen to motivational speech, when they listen to all these things, slowly that spirit will get fostered in their minds. Okay, so that is how apart from that there is all these initiatives are taken by state government and the central government, and they are coming with lot of campaigns and hackathons and smart idea contests and all. And you won't believe me, if you have got good ideas, go and just register there. You will get a very lump sum amount to start your business. So that much
effort the government and the institutions are taking nowadays. So that is how you can set up a startup ecosystem in the institution. And now, something regarding all these indices like Global Innovation Index, Global Entrepreneurship Index, and Atal, you might have heard Atal ranking of institutions on innovation achievement. നമുക്ക് IIC IDC-യിലോ കൂടെ ഒക്കെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അളക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം ഇന്നോവേഷൻ ആക്ടിവിറ്റീസ് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഹാപ്പൻ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റാങ്കിംഗ് ആണത് അടൽ റാങ്കിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നോക്കിക്കഴിയുമ്പോൾ യു വിൽ അണ്ടർസ്റ്റാൻഡ് ഹൗ മച്ച് ഓഫ് ഇന്നോവേഷൻ ആക്ടിവിറ്റീസ് ആർ ഹാപ്പനിങ് ഇൻ യുവർ ഇൻസ്റ്റിറ്റ്യൂഷൻ. സോ യു ഷുഡ് ഹാവ് എ പോളിസി ഇൻ പ്ലേസ്, ദെൻ യു ഷുഡ് ഹാവ് ഓൾ ദീസ് ആക്ടിവിറ്റീസ് ഓഫ് IIC ആൻഡ് IDC to garner or to foster all these spirits in children, and then there should be a ranking system where you can showcase your your ranking. Okay, so that is how it is functioning. And now this is the Global Innovation Index 2019. You can see India's place where it is, that is it stands 52nd position, and you can see the other countries who are far ahead of us. Okay, and you can see that that is India's rank, whether it has changed or not, that is it has changed, certainly it has changed, and it is coming up. Okay, see 2015 la 81, 2016 la 66, 2018 la 57, and 2019 la 52 aayittund. Appo nammal ipo idupolulla sessions ok attend cheyumbodhu avaru MHRD illa trainers parayunnu endha nuncha nammal ee ranking il munnil varanengile how will our country come to the forefront? Only if our higher education institutions are coming to the forefront. Appa its startups, entrepreneurship activities are not just the hallmarks of IITs or IIMs no more. All our arts and science colleges can come forward to accomplish this particular objective of nation building. Okay, and now tell me, why is entrepreneurship so important? So we understood that with all these promotional measures taken by all these premier institutions, government and all, what do you think? Why is this entrepreneurship important? Let me ensure that my participants are not sleeping. So I expect two or three responses from you. Can I have two or three responses from you? Why do you think entrepreneurship is important, or is it important? Hello, come on, this is an opportunity for you. There is no right answer, there is no wrong answer. Whatever you tell me, I'll accept it. Come on, this is a platform where you can express your ideas freely. Let me see how smart are the kids at Government College Thiruponithura. You have very good or very smart teachers out there, and I expect same smartness from the students also. Arimindula? Okay, then I'll continue. That's better. Okay, so why is entrepreneurship? Yes, ma'am. Neha has responded chat box. Ah, no, okay. So I am presenting, no, so I cannot see. Okay. Neha, what is this? What do you have typed? She said more job opportunities can be created. Yeah, exactly. That's the answer I was looking for. Okay, that was the right. Congrats, Neha. Neha, UG ano, PG ano? Neha is a first semester MCOM student. Ah, congrats, Neha. And you responded, so you are standing out in the crowd now. Congrats, Neha. Okay, so all answers okay idupole thanneyana arengil okka parayum pakshe baakiyullavare aarum parayilla. So paranja aalkaraanu mikkavaram successful aavum. Idu oru cheriya karyam life il idupole thanneyana munnotu kaanikkuna aa initiative thanneyana nammal munnotu nayikkunnathu. Nammal pedichu nikkumbolekku nammal avadu thanne nikkum nammalakkalum munne poya aalkare successful aavum. Only that difference is there. Yeah, now as Neha has told me, that is, it creates lot of new jobs.
നമ്മള് എംപ്ലോയ്മെന്റിന് പോയാൽ നമുക്ക് മാത്രമേ ജോബ് കിട്ടുന്നുള്ളൂ. യു ആർ നോട്ട് ക്രിയേറ്റിംഗ് ഇനി എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി അല്ലേ. സോ ദാറ്റ്സ് ഇറ്റ്. സോ ഇറ്റ്സ് ക്രിയേറ്റിംഗ് ലോട്ട് ഓഫ് ജോബ്സ്, ദാറ്റ് ഇസ് മോർ ഇമ്പോർട്ടൻറ്റ്. സോ ഫോർ ഇൻക്രീസിംഗ് ആർ നാഷണൽ ഇൻകം ആൻഡ് ഓൾ, ദി ന്യൂ ആൻഡ് ന്യൂ സ്റ്റാർട്ടപ്സ് ഓർ ബിസിനസ്സസ് ഷുഡ് കം, ഓൺലി ദെൻ വി ക്യാൻ കം ടു ദ ഫോർ ഫ്രണ്ട്. And entrepreneurs innovate and they are change makers and they give to the society. You see lot of CSR activities happening, not even in the name of CSR also, lot of things are happening, that is, it's happening. So it is giving out to the society, and as I have mentioned, it is adding to the national income. So that's very, very important. Now, how to think like an entrepreneur? Is there any special way of thinking like an entrepreneur? Let us see. But the thing is that the ground reality is that there is no special formula for entrepreneurship. That is, you just need to have an idea, plan, and just do it. You have an idea, just plan it across and do it. If you I'll come to this point later. So these are the things that you need to have to think like an entrepreneur. Okay. So I thought I'll just mention about this book. This is a wonderful book. If you can read, you should certainly read this. This is, that is, Ikigai. It is the Japanese secret to a long and happy life. Definitely you should read this. How you should see how the Japanese people are living for long years. Their longevity is too high. ഓക്കെ, കുറെ വർഷം അവർ ജീവിച്ചിരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ലോട്ട് ഓഫ് തിങ്സ് ആർ ദർ. ഐ ആം നോട്ട് എലബറേറ്റിംഗ് ഓൺ ദാറ്റ്, ബട്ട് ഐ വിൽ ടെൽ യു വാട്ട് ദേ ഹാവ് റിട്ടൺ, ജസ്റ്റ് വാട്ട് ഇസ് റെലവെന്റ് ഹിയർ. ഐ മെൻഷൻ ദാറ്റ് ഇസ് സ്റ്റേ ആക്റ്റീവ് ആൻഡ് ഡോണ്ട് റിട്ടയർ. സ്റ്റേ ആക്റ്റീവ് ആൻഡ് നെക്സ്റ്റ് ഇസ് റീകണക്ട് വിത്ത് നേച്ചർ. യു വിൽ സീ ദാറ്റ് റീകണക്ടിങ് ഗോയിങ് ബാക്ക് ടു ദ നേച്ചർ വിൽ യീൽഡ് യു ലോട്ട് ഓഫ് റിവാർഡ്സ്. സോ ദാറ്റ് ഇസ് വാട്ട് വി ആർ ഗോയിങ് ടു സീ ലേറ്റർ. And live in the moment and follow your ikigai. That is what I want to mention here. That is, follow your ikigai. What is ikigai? Ikigai is that particular factor which makes you live. Nammal jeevikkan allengil nammal raavile irunnittu nammal aa day of work day aa work day start cheyanayittu nammal prerippikkunna ghadagam endanu? That is your ikigai. Follow your passion or ikigai. That is more important. Sometimes some people may stop you, whether it may be your parents, your friends or relatives, whoever, they may stop you. But I tell you, please pursue what you yourself feel will make you happy. Nothing more or less than that. Okay. If you want to start business, just go and start business. Don't go for jobs. കാരണം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും എംപ്ലോയ്മെന്റിൽ ഇരിക്കാൻ പറ്റില്ല. ആ പാഷനും ആ ഫയറും ഉള്ള കുട്ടികൾക്ക് ഒരിക്കലും എംപ്ലോയ്മെന്റിൽ ഇരിക്കാൻ പറ്റില്ല. ഒരു 100 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഐ സജസ്റ്റ് അതിൽ ഒരു 10 പേരെങ്കിലും ഷുഡ് ബി ഓണ്ടർപ്രണേഴ്സ്. ദർ ഇസ് നോ ഫോർമുല ഫോർ ദാറ്റ്. ദർ ആർ നോ ഫോർമുല ഫോർ ദാറ്റ്. ബട്ട് ദ തിങ് ഇസ് അറ്റ്ലീസ്റ്റ് സം ഓഫ് യു ഷുഡ് ബി ഓർ ഷുഡ് ബിക്കം ഗുഡ് ഓണ്ടർപ്രണേഴ്സ്. നൗ ലെറ്റ് എസ് സീ സം സിംപിൾ ബിസിനസ് ഐഡിയസ് ദാറ്റ് ഹാവ് ബിക്കം സക്സസ്ഫുൾ. സോ ദിസ് ഇസ് ബാക്ക് ടു ദ റൂട്ട്സ്. ദാറ്റ് ഇസ് ആക്ച്വലി ദീസ് ടു people, that is Nikhil Arora and Alejandro Velez, met in a business ethics class at the University of California, and just like your teachers, their professor was explaining about sustainability, and he was just suggesting that mushrooms can grow on recycled coffee grounds. റീസൈക്കിൾഡ് ആയിട്ടുള്ള കോഫി ഗ്രൗണ്ട്സ്, കോഫി നമ്മൾ ഫുൾ ബീനായിട്ട് ഗ്രൈൻഡ് ചെയ്യില്ലേ, അതിൽ നിന്ന് വേസ്റ്റ് വരുന്നതിൽ മഷ്റൂം വളർത്താൻ പറ്റുമെന്ന് പറഞ്ഞത് അവിടെ ആ നിമിഷത്തിലാണ് ഐഡിയ ക്ലിക്ക് ചെയ്ത് അവർക്ക് മനസ്സിലായോ. ആ ഐഡിയ അവരുടെ മനസ്സിൽ പെട്ടെന്ന് ക്ലിക്കായി, എന്നിട്ട് ദേ സ്റ്റാർട്ടഡ് ദാറ്റ്. അപ്പൊ എന്തായിരുന്നു, അവർക്ക് അത്ര വലിയ എഫേർട്ട് ഇല്ലാതെ അവർക്ക് ഈ എന്തെന്നാ വേസ്റ്റ് ആയിട്ട് പുറന്തള്ളിയിരുന്ന ഈ കോഫി ഗ്രൗണ്ട്സിൽ അവർ മഷ്റൂം കൾട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ മഷ്റൂമിന് ഒരു ഇത് വേണമല്ലോ, വളർത്താനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം വേണമല്ലോ. സോയിൽ അല്ലല്ലോ അതൊരിക്കലും, നമ്മൾ ഇവിടെയൊക്കെ ഹേ ഒക്കെ യൂസ് ചെയ്യണം, പല പ്രതലത്തിലും അത് വളരും. പക്ഷെ ഇവര് യൂസ് ചെയ്യുന്നത് റീസൈക്കിൾ കോഫി ഗ്രൗണ്ട്സിൽ നിന്നായിരുന്നു. പക്ഷെ പിന്നെ നമുക്ക് വലിയ കൃഷിക്കാരാണോ എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ മണ്ണെടുക്കാൻ വയ്യ, അല്ലെങ്കിൽ അതിന് എന്ത് ചെയ്യണോന്ന് അറിയാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ കുറെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അവിടെയാണ് പ്രോബ്ലം അല്ലെ.
we all want to be good farmers or good growers, plant growers, but unfortunately many of us don't know how to do that. Appo ivaru ready aayittulla, that is organic mushrooms veetil namukku indakkan pattuna reethiyilulla indoor gardening kits aanu ivaru undakkiyirikkunnathu. And they can easily grow mushrooms. Self-explanatory, ഒട്ടും അറിയാൻ വേണ്ടാത്ത ആൾക്കാർക്ക് വരെ ഇത് ചെയ്യാൻ പറ്റും. സോ നോക്കിയ എന്തൊരു സിമ്പിൾ ഐഡിയ ആണെന്ന് നോക്കിയ, നത്തിങ് വലിയ നോവൽറ്റി അല്ല. പക്ഷെ എന്താണ് അവിടെ നോവൽറ്റി ഉള്ളത്? മഷ്റൂം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ അതല്ല അവിടുത്തെ നോവൽറ്റി. പ്രോഡക്റ്റ് അല്ല നോവൽറ്റി, ബട്ട് ഹൗ ദേ ആർ ഡൂയിങ്, അല്ലെ? നമ്മൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കഷ്ടപ്പെടാൻ മെനക്കെടാത്ത ആൾക്കാരെ കൊണ്ടും അത് ഗ്രോ ചെയ്യിപ്പിക്കാൻ പറ്റുന്നു. സോ ദാറ്റ് ഇസ് ദ ഇന്നോവേറ്റീവ് ഐഡിയ. അപ്പൊ അത്രയൊക്കെ മതി നല്ലൊരു സക്സസ്ഫുൾ ബിസിനസ് ആവാനായിട്ട്. ഹിയർ അനദർ തിങ് അഗൈൻ, ഞാൻ പ്ലാന്റ്സിന്റെ തന്നെ എടുത്തിരിക്കണം കേട്ടോ, കാരണം കുറച്ച് നമ്മള് വി ഹാവ് ടു ഗോ ബാക്ക് ടു ദ നേച്ചർ, എന്നാലേ നമുക്കൊരു ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സും നല്ല ഹെൽത്തും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ കുറച്ച് സെലക്ട് ചെയ്തത്. ഇതും അത് തന്നെയാണ്, ദാറ്റ് ഇസ് ഓർഗാനിക് ഫുഡ് ഗാർഡനിങ് സിസ്റ്റം ഇൻ പോട്ട്സ്. എല്ലാം എല്ലാം റെഡിമെയ്ഡ് ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ദാറ്റ് ഇസ് എന്തെല്ലാം സോയില് മാച്ച് ചെയ്യണം. നമുക്കറിയാം വെറുതെ മണ്ണിട്ട് ചെടി നട്ടാൽ അത് നല്ല എന്താ പുഷ്ടിയോടെ ഗ്രോത്ത് ഉണ്ടാവില്ല അതിനെ ഒരിക്കലും. അതിന് വേണ്ട ഘടകങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടാവണം. എൻ പി കെയും അതുപോലെ കോക്കോ പീറ്റും എല്ലാം ഉണ്ടാവുമെങ്കിലാണ് ആ ഇത് നന്നായിട്ട് വളരുകയുള്ളൂ. ആവശ്യത്തിനുള്ള ഇതുമൊക്കെ കൊടുക്കണം, ദാറ്റ് ഇസ് ഫെർട്ടിലൈസറും ഒക്കെ കൊടുക്കണം, വെതർ ഓർഗാനിക് ഓർമ്മ. അപ്പൊ അതിന്റെ പ്ലാന്റ് ഫുഡും അടക്കമാണ് ഇവരുടെ കിറ്റ് വരുന്നത്, മനസ്സിലായോ? സോ ദാറ്റ് ഇസ് ഇറ്റ്. സോ ദാറ്റ് ഇസ് അനദർ ബിസിനസ് ഐഡിയ ലോഞ്ച് ബൈ ഗാർഡനിയോ. ഗാർഡനിയോ ഇസ് ദാറ്റ് ബ്രാൻഡ്. ഓക്കെ, ഇനി പ്ലാന്റ് എന്തെങ്കിലും പ്ലാന്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ, പ്ലാന്റ് നന്നായിട്ട് വളർന്നു വന്നില്ലെങ്കിൽ അവിടെ റീപ്ലേസ്മെന്റും ഉണ്ട്. സോ സീ, ലോട്ട് ഓഫ് ഇന്നോവേറ്റീവ് ഐഡിയസ് ആർ കമ്മിങ്. ഇനി നമ്മൾ ഓർക്ക് ഇതെല്ലാം ഫോറിൻ കൺട്രീസിൽ മാത്രം ഉള്ളതാണെന്ന്. സോ ദിസ് ഇസ് എ കേസ് of Ebin, a young man from Kanamala Kottayam. Enda Ebin cheyyanennu arayavo? Ebin cheyyanennu Ebin, I read, if my memory is right, he was going for higher studies. He planned to go for higher studies in US or UK, but with the onset of COVID he couldn't make it. So pulle endu edu avade nokki irunnu veshamichilla, nammal ellarem pole veshamichu kore perengilum endengil end life laana ettu kududal negativity illa ennu parney veshamichirikkum. അങ്ങനെയൊന്നും അല്ല എബിൻ ചെയ്തത്. എന്ത് ചെയ്തു? ഇത് നമ്മൾ സാധാരണ കാണുന്ന കാന്താരി മുളകാണ്. കാന്താരി മുളകില്ലേ, കാന്താരി മുളകിന്റെ തൈയാണ് ഉൽപ്പാദിപ്പിച്ച് വിറ്റത്. ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കണം, ഓർഡർ കൊടുക്കാനില്ലെന്നാ പറയണം. അപ്പൊ നോക്കി എത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആളുകൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കണേന്ന് നോക്കിയേ. ദാറ്റ് യു ക്യാൻ ഓൾസോ ഡു. കാരണം എന്താ, ഇപ്പൊ ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു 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 എന്താ, കോവിഡ് ഹാസ് ഗിവൺ എസ് ലോട്ട് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഓൾസോ, അല്ലെ? നമ്മളെയൊക്കെ നല്ല മനുഷ്യരും കൂടി ആക്കി. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ നമ്മളിപ്പോ കുറച്ചു. പിന്നെ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയും വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം യു ക്യാൻ പെർസ്യൂ ആസ് ഓർ യു ക്യാൻ സീ ആസ് ഗുഡ് ഓപ്പർച്യൂണിറ്റീസ്. നൗ ഹൗ ടു ബി സക്സസ്ഫുൾ, അതിനെന്തെങ്കിലും മന്ത്രം ഉണ്ടോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഫോർമുല ഉണ്ടോ? നോ, നെവർ. ഓൺലി ഇഫ് യു ആർ സക്സസ്ഫുൾ പീപ്പിൾ, സീ ഐ സജസ്റ്റ് യു ഷുഡ് ഡെഫിനറ്റ്ലി റീഡ് ദിസ് ബുക്ക് ബൈ ജാക്ക് ആൻഫീൽഡ്. നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാവും ചിലരെങ്കിലും ഒക്കെ. പിന്നെ ചിലർ വായിച്ചിട്ടുണ്ടാവും ചിക്കൻ സൂപ്പ് സീരീസ്, ഇല്ലേ? ചിക്കൻ സൂപ്പ് സീരീസ്, ചിക്കൻ സൂപ്പ് ഫോർ ദി ലവേഴ്സ് സോൾ, അല്ലെങ്കിൽ സ്റ്റുഡൻസ്, യങ്സ്റ്റേഴ്സ്, അങ്ങനെ മദേഴ്സ് സോൾ എന്നൊക്കെ പറഞ്ഞ് പല പല കാറ്റഗറീസിന് വേണ്ടുന്ന ഷോർട്ട് സ്റ്റോറീസ് ആണ് ഈ ചിക്കൻ സൂപ്പ് സ്റ്റോറീസ് എന്ന് പറയുന്നത്. അതിന്റെ കോദർ ആയിരുന്നു ജാക്ക് ആൻഫീൽഡ്. ജാക്ക് ആൻഫീൽഡിന്റെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ് സക്സസ് പ്രിൻസിപ്പിൾസ്. ഇത് ബൈബിൾ പോലെ നമുക്ക് വായിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ എടുത്ത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലേ, വെറുതെ ഞാൻ ബൈബിൾ വായിക്കുന്ന എങ്ങനെയാണെന്ന് അറിയാലോ? വെതർ ഏത് ഹോളി ബുക്ക് ആണെങ്കിലും നമ്മൾ വായിക്കുന്നത് ഏതെങ്കിലും ഒരു പേജ് എടുത്ത് തുറന്നിട്ടല്ലേ. അപ്പൊ അതെടുത്ത് വായിക്കുന്ന പോലെ തന്നെ ഈ ബുക്ക് എടുത്ത് വായിക്കാൻ പറ്റും നമുക്ക്. നമുക്ക് ഇറ്റ് ഗീവ്സ് എസ് ലോട്ട് ഓഫ് മോട്ടിവേഷൻ, എസ്പെഷ്യലി വെൻ യു ആർ ഡൗൺ. ഇറ്റ് ഗീവ്സ് എസ് ലോട്ട് ഓഫ് മോട്ടിവേഷൻ. അപ്പൊ അങ്ങനത്തെ മോട്ടിവേഷൻ ഇസ് റിക്വയർഡ് ഫോർ എസ്, എന്നാലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ തനിയെ മോട്ടിവേറ്റഡ് ഒന്നും ആവില്ല കേട്ടോ, അങ്ങനെയുള്ളവർ വളരെ കുറവാണ്. സോ ഹൗ ടു ബി സക്സസ്ഫുൾ, ദീസ് സിമ്പിൾ ടിപ്സ് യു ക്യാൻ ലുക്ക് ഫോർ. ഗിവ് ഇമ്പോർട്ടൻസ് ടു ദ പ്രോസസ് ദാൻ ദ പ്രോഡക്റ്റ്. പ്രോസസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, പ്രോഡക്റ്റിന് കൊടുക്കണ്ട. പ്രോസസ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട. അതെങ്ങനെയാണ് അങ്ങനെ കൊടുക്കുക? പ്രോസസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇഫ് യു തിങ്ക് ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ, ഒന്ന് രണ്ട് പേരെങ്കിലും വായിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന എന്താ, ഓക്കെ ഐ എം ഗോയിങ് ടു റീഡ് എ ബുക്ക് ഇൻ എ വീക്ക് ഓർ ഇൻ എ മന്ത് എന്ന് അങ്ങോട്ട് വിചാരിക്കും. ദാറ്റ്സ് നോട്ട് ഗോയിങ് ടു ഹാപ്പൻ. ചിലർക്ക് പറ്റുമായിരിക്കും, പക്ഷെ അത് മിക്കവാർക്കും പറ്റാറില്ല. ബട്ട് ഇഫ് യു പ്ലാൻ ദാറ്റ് യു ആർ ഗോയിങ് ടു റീഡ് എ പേജ് ഇൻ എ ഡേ,
ദാറ്റ് വിൽ ഹാപ്പൻ. അപ്പൊ എന്താ നമ്മുടെ മൈൻഡിന് ഒരു ചിന്ത വരുന്നുണ്ട്, ആ ബുക്ക് മൊത്തത്തിൽ വായിക്കണോന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൈൻഡിന് അത് ഹെവിയാണ്, അത് വലിയ ലോഡാ. അപ്പൊ പക്ഷെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ഗോൾ സെറ്റിംഗ് നടത്തിയാൽ മതി, യു ക്യാൻ ബി സക്സസ്ഫുൾ. ദാറ്റ് ഇസ് നോൺ ആസ് ഗിവിംഗ് ഇമ്പോർട്ടൻസ് ടു ദ പ്രോസസ് ദാൻ ദ പ്രോഡക്റ്റ്. ക്രിയേറ്റ് ഗുഡ് ഹാബിറ്റ്സ്. ഇത് കൊച്ചുപിള്ളേരോട് പറയണ പോലെ ഗുഡ് ഹാബിറ്റ്സ് അല്ല കേട്ടോ. എല്ലാ ദിവസവും നമ്മള് തീരുമാനിക്കുക, നമ്മള് എന്താ കിടക്കുന്നതിന് മുമ്പായിട്ട് ഫോൺ ഒരു മണിക്കൂർ യൂസ് ചെയ്യില്ല, അതിന് പകരമായിട്ട് രണ്ട് പേജ് വായിക്കും. ഇറ്റ് വിൽ ഹാപ്പൻ ആൻഡ് നെവർ കോംപ്രമൈസ് ഓൺ ദാറ്റ് ഗുഡ് ഹാബിറ്റ്സ്. ഓക്കെ, വിഷ്വലൈസ് ആൻഡ് ഡ്രീം ബിഗ്. യു ക്യാൻ ബി ടു ദാറ്റ് ഐ കം ലേറ്റർ, ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. ആൻഡ് ചങ്ക് ഇറ്റ് ഡൗൺ, മേക്ക് ഇൻ ടു സ്മോളർ ബിറ്റ് സോ ദാറ്റ് ഇറ്റ് ബിക്കംസ് ഈസിയർ. അൺലീഷ് ദ പവർ ഓഫ് ഗോൾ സെറ്റിംഗ് എവറി ഡേ. ഇഫ് ഇറ്റ് വിൽ ബി ഗുഡ് ഇഫ് യു ക്യാൻ ഹാവ് എ ഡു ലിസ്റ്റ് ഇൻ ദ മോർണിംഗ് ഇറ്റ്സെൽഫ്. Make a do list. നിങ്ങൾ ചിലപ്പോ ബ്രയൻ ട്രേസിയുടെ ഒരു ബുക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് ബ്രയൻ ട്രേസി പറയുന്നത് എന്താണ്, ഈറ്റ് ദ അഗ്ലിയസ്റ്റ് ഫ്രോഗ് ഇൻ ദ മോർണിംഗ് ഇറ്റ്സെൽഫ്. രാവിലെ തന്നെ ഏറ്റവും കാണാൻ ഭംഗിയില്ലാത്ത തവളേനെ പിടിച്ച് തിന്നണമെന്നല്ല എൻ്റെ അർത്ഥം. എന്താ ചെയ്യേണ്ടത്, ഏറ്റവും ഡിഫിക്കൾട്ട് ആയിട്ടുള്ള വർക്ക് നമ്മൾ ആദ്യമേ തന്നെ ചെയ്ത് തീർക്കുക, സോ ദാറ്റ് അതർ തിങ്സ് ബിക്കംസ് ഈസി. അപ്പൊ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. നമ്മുടെ മനസ്സിൽ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കാര്യം, നാളെ ചെയ്യേണ്ട ഒരു കാര്യം, ആ ബുദ്ധിമുട്ടുള്ള കാര്യം ഫസ്റ്റ് ചെയ്യുക. അതാണ് ഈറ്റിംഗ് ദ അഗ്ലി ഫ്രോഗ് ഫസ്റ്റ് എന്ന് പറയുന്നത്, അഗ്ലിയസ്റ്റ് ഫ്രോഗ് ഫസ്റ്റ്. സോ യു ക്യാൻ റീഡ് ദിസ് ബുക്ക് ഇഫ് യു ഹാവ് ഇൻ റെഡ്. ആൻഡ് ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ യു, ഫോർ എനി ഓണ്ടർപ്രണർ ഓർ ഫോർ എനി ബഡിങ് ഓണ്ടർപ്രണർ ഐ സേ ദോസ് ഹു ആർ ഇൻട്രസ്റ്റഡ് ഓർ ഹു വോണ്ട് ടു ബി സക്സസ്ഫുൾ ഇൻ ലൈഫ്. യു ഗോട്ട് എ ബിലീവ് ദാറ്റ് യു ആർ ഗോയിങ് ടു ബി സക്സസ്ഫുൾ. യു ക്യാൻ ബി എനിത്തിങ് യു വോണ്ട് ടു ബി, എനിത്തിങ് യു വോണ്ട് ടു ബി. ഓർ യു ക്യാൻ see wonderful dreams. വെറുതെ കണ്ടാ മാത്രം പോരാ, ട്രൈ ടു കാണാന്ന് വെച്ചാൽ വിഷ്വലൈസ് ഇറ്റ്. അല്ലാതെ നമ്മൾ സ്വപ്നം കാണണമെന്ന് പറഞ്ഞാൽ വിഷ്വലൈസേഷൻ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്, പവർ ഓഫ് വിഷ്വലൈസേഷൻ. സോ യു ക്യാൻ ബി എനിത്തിങ് യു വോണ്ട് ടു ബി ഇഫ് ഓൺലി യു ബിലീവ് വിത്ത് സഫിഷ്യന്റ് കൺവിക്ഷൻ ആൻഡ് ആക്ട് ഇൻ അക്കോർഡൻസ് വിത്ത് യുവർ ഫെയ്ത്ത്. നമ്മളുടെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ ബോധ്യം ഉണ്ടാവുകയും ചെയ്യണം, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം. For whatever the mind can conceive and believe, the mind can achieve. So these are the great words of Napoleon Hill. This is also a very good or a very popular title, that is Think and Grow Rich nu arna book. Yan idu full aayittu vaichittilla da, avadna avadna idu vaichittullu, but it's really good ideas it has got. Appo that is it. If your mind has the capacity to conceive something, manasile namaku kaanan pattundengile and adu nadakkumnu vishwasikkundengil, definitely it will be achieved. ഇത്രയും എനിക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് എന്നൊന്നും പറയണില്ല, പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് ആസ് സ്റ്റുഡൻസ് നിങ്ങളെക്കാളും എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. എല്ലാം മനസ്സിൽ കണ്ടതെല്ലാം നടന്നിട്ടുണ്ട് ഇതുവരെ. അത് ഞാൻ പറയുന്നത് നടക്ക, നമ്മൾ മനസ്സിൽ കാണുകയും ചെയ്യുക, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. ഡെഫിനറ്റ്ലി ഇറ്റ് വിൽ ഹാപ്പൻ. നോ വെരി ഇമ്പോർട്ടൻറ്റ് തിങ്, ഏറ്റവും നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് എവിടെയാണെന്നറിയാമോ? വിൽ ജസ്റ്റ് റീഡ് ദിസ് ആൻഡ് വിൽ എക്സ്പ്ലെയിൻ ദാറ്റ്. There are no traffic jams along the extra mile. That is 99 miles vare nammal odum, 100 miles inde race undavullu. 99 miles vare odunna aalkarana majority. Pakshe endu vachum, the last 1 mile no before that you will stop. We'll stop at 99th mile. That is the most mistake that we make in life. And please understand that there are no traffic jams along the extra mile. A 99th mile kaiyittu pinneyulla oru mile ille, 100th mile ettunna vare avada velliya traffic jams illa, auto eluppana. 99 miles vare budhimuttullu. That 1 mile, no, that's really easy for you. So run that extra mile, take that extra step, definitely you will go far ahead. So I'm winding up and I'm telling you, if you can read these books, it will be very good. This book is really good, Atomic Habits. How to, nammal ellavarum basically madiyamaraana madichigalana adu, pashcha cheriya cheriya karyangalude avaru parayunnunde ingeneyokka namukku adine overcome cheyyam, how you can cultivate good habits. Adana Atomic Habits. Atoms ile cheriya kanigalalle atoms, adu pole cheriya cheriya habits undakkanana avaru parayunnu. Njan ippa parnille oru page vaikka, rendu page vaikka, anganeulla karyangal. It's really good book. Ikigai is equally good.
and the power of subconscious mind is also really good. I don't know whether that will suit your taste, but these are really motivational books. Okay, motivational as well as other types of self-growth books, definitely that will help you. And please do read Success Principles also if you can. And the last slide, that is taking a leap. Come to the edge, he said. They said, we are afraid. Come to the edge, he said. They came. He pushed them and they flew. പേടിയാ നമുക്ക്, നമ്മൾ ചാടാൻ വേണ്ടി റെഡിയായിട്ട് അവിടെ വന്ന് നിൽക്കും, പക്ഷെ അടുത്ത ഒരു സ്റ്റെപ്പ് വെക്കാനായിട്ട് പേടി. 99th മൈൽ കഴിഞ്ഞ് 100th മൈലിലോട്ട് ഓടാനായിട്ടുള്ള പേടിയാണ് നമ്മളെ പുറകിലോട്ട് തിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്തു, ഇഫ് യു ആർ ഗെറ്റിംഗ് എ സ്മോൾ പുഷ് ഫ്രം യുവർ ടീച്ചേഴ്സ് ഓർ ഹൂഎവർ ഹു ക്യാൻ ഇൻഫ്ലുവൻസ് യു, യു ആർ ഗോയിങ് ടു ഫ്ലൈ, യു ആർ ഗോയിങ് ടു ഫ്ലൈ, ബിലീവ് മീ. താങ്ക് യു. Thank you very much, Dr. Jen C. Ma'am, for your presentation. We have not much queries, only one query from the convener. As such, what is the procedure to take up startups through IIC? You mean startup, starting IIC? Is it starting IIC? I think both, starting IIC and getting a startup through IIC. Yeah, like so we are in the initial phase. Like starting IIC anengil, we have covered that. Like I told you, we started in the year 2018, and 2018 la adu thodangumbo we didn't know much, and kaiyna varshana indathu complete a core committee eduthathu. Core committee eduthu pinne adinu munnayittu nammal MHRD de site undu, IIC de thanne site undu. IIC.mic.gov.in angane endavane, or you can just google it, IIC in the search, IIC MHRD google edha thane you will easily get registered there. Ippol okka register cheyan pattu ta, kana kaiyna oru divasam oru miss enne oru vera college nu vilichappo she told me that just in January they took IIC membership edukka, pakshe enikku onnu ini pudhiya varshathilekku ningal adu cheyidam adhi, karanam അല്ലെങ്കിൽ കലണ്ടർ ആക്ടിവിറ്റീസ് നാല് ക്വാർട്ടേഴ്സിലും കലണ്ടർ ആക്ടിവിറ്റീസ് 10-40 ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. അതിൽ യു ക്യാൻ ചൂസ്, ചിലത് മാൻഡേറ്ററി ആക്ടിവിറ്റീസ് ആണ്, ചിലത് സെൽഫ് ഡ്രിവൺ ആണ്, ചിലത് MIC പറയുന്ന ആക്ടിവിറ്റീസ്, MHRD ഡയറക്റ്റ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഉണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യണം. ഇനി രജിസ്ട്രേഷൻ അതാണ്. എന്നിട്ട് നമ്മൾ കോളേജിൽ തന്നെ ഒരു കമ്മിറ്റി യു ഹാവ് ടു മേക്ക്. അതിൻ്റെ അകത്ത് ഓരോ റോൾസ് ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, കൺവീനർ, സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ, സ്റ്റാർട്ടപ്പ്, പിന്നെ ഇന്റേൺഷിപ്പ് കോർഡിനേറ്റർ, അങ്ങനെ പല റോൾസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ ഈ വർഷം ചെയ്തേക്കണം എന്താന്ന് വെച്ചാൽ, എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഞങ്ങൾ എന്ത് ചെയ്തു, സ്റ്റാഫ് കോർഡിനേറ്റേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റുഡന്റ് കോർഡിനേറ്റേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്നൊക്കെ നമുക്കൊരു, അപ്പൊ നമുക്ക് സ്റ്റുഡന്റ് ബോഡി ഉണ്ട്, സ്റ്റാഫ് ബോഡി ഉണ്ട്, കോർ കമ്മിറ്റി കൂടാതെ ഇതും ഉണ്ട്. അപ്പൊ പെട്ടെന്നൊക്കെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇറ്റ്സ് ഈസി. ഇപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളാണ് അതിൻ്റെ അകത്ത് കൂടുതലും വന്ന് ചേരുന്നത്. അപ്പൊ നമുക്ക് എക്സിബിഷൻസ് കണ്ടക്ട് ചെയ്യാം, പിന്നെ അവർക്ക് ആ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളെ നമുക്ക് അതിൽ നേർച്ചർ ചെയ്ത് കൊണ്ടുവരാം. ദാറ്റ് ഇസ് റിഗാർഡിംഗ് രജിസ്ട്രേഷൻ ഓഫ് IIC. നെക്സ്റ്റ് ഇസ് സ്റ്റാർട്ടിങ് എ വെഞ്ചർ. ഇപ്പൊ നമ്മൾ ഓൾറെഡി യു മൈറ്റ് ബി നോയിങ് നമുക്ക് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ട്, ലൈക്ക് ക്ലോത്ത് ബാഗ്സിന്റെ പ്രൊഡക്ഷൻ. അത് പക്ഷെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ വി വർ ആസ്ക്ഡ് ടു സ്റ്റാർട്ട് ഇൻക്യുബേഷൻ യൂണിറ്റ്സ്. ലൈക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും എന്തെങ്കിലും ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞതിനെ തുടർന്ന് ഓൾ ദ മോസ്റ്റ് ഓഫ് ദ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാർട്ടഡ്. ഇപ്പൊ ബോട്ടണി ആണെങ്കിൽ മഷ്റൂം കൾട്ടിവേഷൻ, അങ്ങനെ ഇപ്പം കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്ന ശ്രുതിയാണ് അതിന്റെ കോർഡിനേറ്റർ, മേരി ശ്രുതി മെൽബിൻ. ശ്രുതിയാണ് ടാക്സ് കൺസൾട്ടൻസി സെല്ല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ മറ്റുള്ളവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. പിന്നിപ്പോ കുറെ സ്റ്റാർട്ടപ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് പക്ഷെ ഇപ്പൊ ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ലെവലിൽ നിന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി സ്റ്റാർട്ടപ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ദാറ്റ് ഇസ് ഓൺലി ഇൻ ദ പ്ലാനിങ് സ്റ്റേജ്. അത് മിക്കവാറും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന, നല്ല പ്യുവർലി സ്റ്റാർട്ടപ്പ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ പയ്യെ വരുന്നുണ്ട്. സോ ദാറ്റ് ഐ വിൽ ഡിസ്ക്ലോസ് ലേറ്റർ. ദ ക്വസ്റ്റ്യൻ ഈസ് പ്രോപ്പർലി ആൻസർഡ്. മാം, വൺ മോർ തിങ്, ഇവിടെ ഈ ഇയറില് മൂക്ക് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. MG യൂണിവേഴ്സിറ്റിയില് കമ്പൽസറി കോഴ്സ് ആണ്. ഇതേപോലെ കുട്ടികൾ ഓർഗാനിക് ഫാമിംഗ് ഒക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്.
അപ്പോ അത് അതൊരു പേഴ്സണലി ഇൻഡിവിജ്വലി ഓരോ കുട്ടികളുടെ വീട്ടിൽ ചെയ്യണം എന്നാണ് പറയുന്നത്. സേ ഈച്ച് പേഴ്സൺ ഹാസ് ടു ഗ്രോ 25 ഗ്രോ ബാഗ്സിൽ ഇങ്ങനെ വളർത്തുക. അപ്പൊ ഇത് ഒരു ഇങ്ങനെ നമ്മൾ തുടങ്ങുമ്പോ ഇത് ഇവരായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഈ എന്താ പറയുക ചെയ്യുന്ന ബെനിഫിറ്റ്സ് ഫിനാൻഷ്യൽ സപ്പോർട്ട് അങ്ങനെ എന്തെങ്കിലും ഒക്കെ കിട്ടുമോ, അല്ലെങ്കിൽ ഇറ്റ്സ് ജസ്റ്റ് നമ്മൾ ചെയ്തിട്ട് അവരോ എന്നുവെച്ചാൽ അവരെ ത്രൂ എനി അതർ ഹെൽപ്പ് അതർ ദാൻ ഗൈഡൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വേറെന്തെങ്കിലും? ആസ് ഫാർ ആസ് ഐ നോ എനിക്കും നമുക്കും ഈ സർക്കുലർ വന്നിട്ടുണ്ടായി. ഇപ്പം ഫസ്റ്റ് ഇയർ ബികോമിലെ എല്ലാ കുട്ടികളെയും ഞാൻ ചേർത്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്, ബിക്കോസ് ഐ എം ദ ക്ലാസ് ടീച്ചർ. അപ്പൊ അതുകൊണ്ട് എല്ലാ കുട്ടികളെയും ചേർത്തു. പിന്നെ മിക്ക ഡിപ്പാർട്ട്മെന്റ്സിലെയും എല്ലാ കുട്ടികളും തന്നെ ഈ മൂക്ക് കോഴ്സിൽ ചേർന്നിട്ടുണ്ട്. ബട്ട് ഐ തിങ്ക് അതിൻ്റെ അകത്ത് ഒരു എലമെന്റ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ട്. പക്ഷെ അപ്പാർട്ട് ഫ്രം ദാറ്റ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ എല്ലാവരും തന്നെ ഓണ്ടർപ്രണേഴ്സ് ആയില്ലെങ്കിലും ഇപ്പം ഞാനിപ്പോ പറഞ്ഞില്ലേ ഈ ജപ്പാനിലൊക്കെ ആണെങ്കിലും എല്ലാരെ കൊണ്ടും കൃഷി ചെയ്യിപ്പിക്കുന്നത് ചെറിയ ക്ലാസ്സിൽ ഓൺവേർഡ്സ് അവർക്ക് ഈ കൾട്ടിവേഷൻ ഈ ഫാമിങ് അതൊക്കെ അവരെ പാർട്ട് ഓഫ് കരിക്കുലമാണ്. നമ്മുടെ പിള്ളേരുടെ പോലെ മാറി നിൽക്കുന്ന ഒരു ഇതല്ല അല്ലെ. നമ്മൾ കുറെ പേരെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ, എന്നാലും നമ്മുടെ പിള്ളേർക്ക് അറിഞ്ഞുകൂടാ. അത് എന്തുകൊണ്ട് അവർക്ക് അറിഞ്ഞുകൂടാത്തത് നമ്മളും ഒക്കെ പറഞ്ഞു കൊടുക്കാത്തോണ്ട്, അല്ലെ നമ്മളെന്ന് ഞാൻ പറയുന്നത് ചെറിയ ക്ലാസ്സിൽ ഓൺവേർഡ്സ് അവർക്ക് അങ്ങനത്തെ ഒരു ഓറിയന്റേഷൻ കിട്ടാത്തോണ്ടാണ്. വി കെ നെവർ ക്ലീൻ ദ ഓർ നമുക്കും കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നേർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൂക്ക് കോഴ്സ് ഉള്ളതെന്നാണ് ആസ് ഫാർ ആസ് ഐ നോ. പിന്നെ അതില് ചെയ്ത് കഴിയുമ്പോ ഇപ്പൊ അഗ്രി സ്റ്റാർട്ടപ്സ് ഒക്കെ കുറെ വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഐ വാസ് ടോക്കിംഗ് ടു എ പേഴ്സൺ, ഐ വാസ് പുള്ളിയുടെ എന്താണ് ഫാമേഴ്സ് ഫ്രഷ് സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്, സ്റ്റാർട്ടപ്പാണ്. അപ്പൊ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ ഏഞ്ചൽ ഇൻവെസ്റ്റിംഗ് ഒക്കെ വരുവാണെന്ന് പറയുന്നിട്ട് അട്രാക്റ്റഡ് ലോട്ട് ഓഫ് ഫണ്ടിങ് ഫ്രം ഔട്ട്സൈഡ് അങ്ങനെയൊക്കെ പറയുന്നത്. സോ അങ്ങനത്തെ അഗ്രി സ്റ്റാർട്ടപ്സിനൊക്കെ നല്ല എന്താ ഒരു ഫ്യൂച്ചർ ഉള്ള കാലമാണ്. കാരണം ഇപ്പൊ ആൾക്കാർക്ക് ഹെൽത്തി ഈറ്റിംഗും അങ്ങനെയൊക്കെ ഇമ്പോർട്ടന്റ് ആയി നമുക്ക് അല്ലേ. അപ്പൊ അങ്ങനത്തെയിലോട്ടൊക്കെ വരാനായിട്ട് ദാറ്റ് വിൽ സെർട്ടൻലി ഹെൽപ്പ്. ഐ തിങ്ക് നീന മിസ് ഞാൻ ഉദ്ദേശ ഞാൻ അതാണോ നീന മിസ് ഉദ്ദേശിച്ചത്? അല്ല മാം, ജനസിപ്പം ഇതിൽ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക് ഫാമിംഗ് എം ജി യൂണിവേഴ്സിറ്റി പറയുന്നതിന് ഈ പറഞ്ഞ ഓൺട്രപ്രണർഷിപ്പ് ആംഗിൾ അല്ല. നമ്മളീ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ കോസ് അതിന്റെ രീതിയിൽ തന്നെ കൊണ്ടുവരുന്നതാണ്. സെൽഫ് സഫിഷ്യൻസി പഠിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് പ്രധാനമായിട്ടും അതിൽ വരുന്നത്. ഇറ്റ് ക്യാൻ ബി, ഇപ്പോ ഓൺട്രപ്രണറിയൽ ടാലന്റ് ഉള്ള ഒരാൾക്ക് അത് വേണമെങ്കിൽ അതൊരു വെഞ്ചർ ആക്കി മാറ്റാം. ബട്ട് അതർവൈസ് ഇതൊരു അവയർനെസ്സും റാദർ ഒരു കമ്പൽസറി അവയർനെസ് ആണ്. ഇപ്പൊ താല്പര്യമുള്ളവർ മാത്രം രജിസ്റ്റർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 10% പേരെ രജിസ്റ്റർ ചെയ്യുള്ളൂ. നേരെ മറിച്ച് ഇഫ് ഇറ്റ് ഇസ് കമ്പൽസറി എന്ന് പറയുമ്പോൾ 100 രജിസ്റ്റർ ചെയ്യും, അതിൽ 50 തലയിലെങ്കിലും ഇത് കയറും. അതാണല്ലോ അനുഭവം. അപ്പോ അതാണ് ഇവരുടെ ഉദ്ദേശം, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് വളരെ വളരെ ചെറിയ ഒരു ഫീസ് ചാർജ് ചെയ്തുകൊണ്ട് ഈ കോഴ്സ് നടത്തുന്നതും ഈ കോഴ്സ് പാസ്സാവേണ്ടത് ആവശ്യമാണ് എന്നുകൂടി പറയുന്നത്. അപ്പോ ഇതിൽ അഡീഷണൽ കോഴ്സ് ആയിട്ട് വരുമല്ലോ. പക്ഷേ ഐ വൺ മോർ തിങ് ഐ ഹാവ് ടു ആഡ്, ഇറ്റ്സ് നോട്ട് അറ്റ് ഓൾ റിലേറ്റഡ് വിത്ത് ദിസ്, നമ്മുടെ ഓണ്ടർപ്രണർഷിപ്പ് ആയിട്ട് റിലേറ്റഡ് അല്ല. ബട്ട് ഐ ടെൽ യു ചിൽഡ്രൻ, ലൈക്ക് നിങ്ങൾക്ക് എന്ത് അവസരം കിട്ടുമ്പോഴും, ഇപ്പൊ ഓരോ മൂക്ക് കോഴ്സ് ഇപ്പൊ കോഴ്സറയുടെ ഒക്കെ ഫ്രീ ആയിട്ട് ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ കുറെ പേരൊക്കെ അത് ഉപയോഗിച്ച് കാണുക അറിഞ്ഞിരിക്കും. പക്ഷെ അങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ ഒന്നും നഷ്ടപ്പെടാതെ മാക്സിമം ഈ മൂക്സ് ഒക്കെ ചെയ്യാൻ നോക്കട്ടെ. സ്വയത്തിൽ അല്ലെങ്കിൽ പോലും മറ്റുള്ള നല്ല സ്വയത്തിൽ ഇത്തിരി ഒരു റിഡണ്ടന്റ് ആണ് നമുക്ക് ഈ ഇത്തിരി പിള്ളേർക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പേഴ്സണലി എനിക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഫോറിൻ യൂണിവേഴ്സിറ്റീസിന്റെ ഒക്കെ കോഴ്സസിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമെങ്കിൽ നമ്മുടെ റെസ്യൂമേൽ അത് വെച്ച് കഴിയുമ്പോൾ അതിന് കിട്ടുന്ന വെയിറ്റ് ഇറ്റ്സ് ഡിഫറെന്റ്. സോ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, അറ്റ്ലീസ്റ്റ് വൺ മൂക്ക് കോഴ്സ് ഓഫ് എ ഫോറിൻ യൂണിവേഴ്സിറ്റി. അപ്പൊ യു വിൽ ഗെറ്റ് ടു നോ ഹൗ ദേ ആർ ടീച്ചിങ് ആൻഡ് സർട്ടൻലി യു ക്യാൻ ഇംപ്രൂവ് യുവർ കമാൻഡ് ഓവർ ഇംഗ്ലീഷ് ഓൾസോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ട്രൈ ടു ബിൽഡ് യുവർ റെസ്യൂമേ, ദാറ്റ്സ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ഒക്കെ കാണുമ്പോൾ ആൾക്കാർ നോക്കാൻ പോകില്ല. ശരിയാണ്, ആളുകൾക്ക് അറിയാം മൂക്ക് കോഴ്സ് ആണ് ഇതെന്നൊക്കെ അറിയാം, എന്നാൽ പോലും ആ ഒരു അഫിലിയേഷൻ കാണുമ്പോൾ ദാറ്റ് മാറ്റേഴ്സ് എ ലോട്ട്. സോ ട്രൈ ടു ബിൽഡ് യുവർ റെസ്യൂമേ, ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. റിഗാർഡിംഗ് സ്വയം കോഴ്സസ്, വാട്ട് ഐ സേ ഈസ് ദാറ്റ് ഐഎം ഐഐടിയുടെ കോഴ്സുകൾ മാത്രമാണ് ഈവൻ നമുക്കും ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നത്. നോർമലി വി ആർ നോട്ട് റിയലി ഹാപ്പി വിത്ത് ഈവൻ അർപ്പിത് കോഴ്സസ് സംടൈംസ്. വി ഫീൽ ദി കൈൻഡ് ഓഫ് റിഡൻഡൻസി. ബട്ട് കുട്ടികളോട് നമ്മൾ ആദ്യം പറയുന്നത് ഐ എം ഐ ടി കോഴ്സുകൾ എങ്കിലും ചെയ്യുക, ബിക്കോസ് ഇറ്റ് ഇസ് ഫ്രീ ലേൺ.
ആൻഡ് ഈ കോഴ്സെറ പ്രോഗ്രാംസ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. ലോക്ക്ഡൌണിൽ കോഴ്സെറ വാസ് ഓഫറിംഗ് ഫ്രീ കോഴ്സ്, വി ഡിഡ് എ ലോട്ട് ആൻഡ് അത് കുറച്ച് കുട്ടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വി ഹോപ്പ് ദാറ്റ് കം ദി ട്രെൻഡ് കണ്ടിന്യൂസ്. പക്ഷേ സ്വയത്തിലൊരു ചെറിയ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ കോഴ്സ് ഓഫർ ചെയ്യുമ്പോൾ, ഞാൻ അതിന്റെ വർക്ക്ഷോപ്പിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അപ്പൊ നമ്മൾ കോഴ്സ് ഓഫർ ചെയ്യുന്ന സജഷൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് യു ക്യാൻ ഓഫർ എ കോഴ്സ് വിച്ച് ഇസ് ഇൻ ദ കരിക്കുലം ഓഫ് യു ജി ഓർ പി ജി. മറ്റ് നമ്മുടെ യു ജി സി കോഴ്സുകൾ അത്ര രസകരമല്ലാതെ പോകുന്നതിന്റെ ഒരു കാരണം അതാണ്. പക്ഷെ അത് പാസ്സാവാനുള്ള ഒരു ക്രൈറ്റീരിയ, നമ്മൾ പ്രൊപ്പോസൽ കൊടുത്താൽ അത് പാസ്സാവുന്നതിന്റെ ഒരു ക്രൈറ്റീരിയ അതാണെന്നാണ് ദാമോദർ സാർ പറഞ്ഞത്, നമ്മുടെ ഇമർസിയുടെ, കാലിക്കറ്റ് ഇമർസിയുടെ ദാമോദർ സാർ പറഞ്ഞത് അതാണ് പറഞ്ഞത്, അതാണ് ക്രൈറ്റീരിയ എന്നാ പറഞ്ഞത്. അതും നമ്മുടെ കൊടുക്കുന്ന പ്രൊപ്പോസല് യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസ് അപ്രൂവ് ചെയ്ത് വേണം കൊടുക്കാൻ. അപ്പോ നാച്ചുറലി നമുക്ക് കോഴ്സ് നടത്തി എന്ന് പറയാം, പക്ഷേ ഇറ്റ് മൈറ്റ് നോട്ട് ബി ആസ് ഫാസിനേറ്റിംഗ് ആസ് വി ഡ്രീം. അല്ല, നമ്മുടെ പിള്ളേർക്ക് ചിലപ്പോ അത്രയും ക്ഷമയുണ്ടായിരുന്ന് വരില്ല സാറേ. ഇതാവുമ്പോ അവർക്ക് അസൈൻമെന്റ്സ് ഒക്കെ ഓൺലൈൻ പെട്ടെന്ന് തന്നെ ചെയ്യാം, എക്സാംസ് ഓൺലൈൻ ആണ്, പെട്ടെന്ന്. പിന്നെ ഇതുപോലെ നമുക്ക് ആ അഫിലിയേഷൻ ഓൾസോ മാറ്റേഴ്സ് നോ. അപ്പോ അത് എനിക്ക് തോന്നുന്നു എപ്പോഴും അതൊരു ഭയങ്കര നല്ല നമുക്കൊരു മൈലേജ് കിട്ടുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും. അല്ല, അതുകൊണ്ടാണ് ഞാൻ ഐ എം ഐ ഐ ടി കോഴ്സുകൾ ആദ്യം പറഞ്ഞത്. ദെൻ പക്ഷേ ഈ ഹാഫ് ആൻ അവർ ഒക്കെ വീഡിയോ ലെക്ചർ ഒക്കെ നമുക്ക് അത്രയും നേരം കേട്ടിരിക്കാൻ പറ്റില്ല. അതാണ്. എനി അതർ ക്വസ്റ്റ്യൻസ് ഫ്രം സ്റ്റുഡൻസ്? സ്റ്റുഡൻസ് ക്യാൻ ഓൾസോ റേസ് ക്വസ്റ്റ്യൻസ്. ദേർ ആർ ഓൺലി ഫീഡ്ബാക്ക്സ്. ഇറ്റ്സ് ഫൈൻ. Another question. So we better move on to the formal vote of thanks. I invite Nina Marina, convener of ED Club, for the same. Okay, thank you. Respected resource person of the day, Dr. Jensi Teresa, assistant professor, St. Teresa's College, Autonomous Ernakulam, Dr. Vineet KM, joint convener of the program, other team members of the organizing committee and dear participants. It is my pleasure to propose a vote of thanks to our resource person for rendering her insights and thoughts in the different dimensions of building entrepreneurial talents. Exposure as a convener of IIC and coordinator NISP has been evident in the presentation and discussion so far. I'm sure the participants, especially the students, have benefited a lot from the program. Thank you, ma'am, on behalf of the organizing committee and participants for your time and detailed presentation. I also thank the participants for their support in our endeavor. Thanks are also due to our principal for the patronage in all our programs and also to the team members of the organizing committee. Thank you all once again. Thank you all for the patient listening. Thank you, organizers, Vineet sir and Nina ma'am, and your principal and all the colleagues and other staff members of ED Club, the students. Thank you for your patient listening in this afternoon after lunch. Thank you so much. It made my day. Thank you. In between, I have downloaded the PDF copy of the books that you said, and I have shared it to the students also. Okay. Good. Thank you. Okay, bye. Thank you. Bye.